പയ്യന്നൂർ കേളോത്തെ മജ്ലീസ് ഹോട്ടലിൽ പാചകക്കാരൻ ഇല്ലാതിരുന്ന സമയത്ത് ഷവർമ ഉണ്ടാക്കുന്ന ഇടത്ത് രണ്ട് പൂച്ചകൾ കയറിയെന്ന ദൃശ്യങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷ്യ വിഷബാധയേറ്റ് ആളുകൾ മരണപ്പെട്ട സാഹചര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധനകളാണ് നടന്നു വന്നിരുന്നത്. പയ്യന്നൂർ നഗരസഭയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹോട്ടലുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ദൃശ്യത്തിനും ഈ ഒരു വാർത്തയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഹോട്ടലിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം വരുന്നത് പാചകക്കാരൻ ഇല്ലാതിരുന്ന ഒരു നിമിഷത്തേക്ക് മാറി നിന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായി രണ്ട് പൂച്ചകൾ എത്തി ഷവർമ കഴിച്ചു എന്ന രീതിയിലാണ്. എന്നാൽ ഈ കഴിച്ചതിന്റെ ബാക്കി ഷവർമ പിന്നെ വിൽപ്പനയായി ചെയ്തിട്ടില്ല, അത് മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലാണ് ഹോട്ടലിന്റെ ഭാഗത്തു നിന്നും വിശദീകരണം വരുന്നത്. എങ്കിൽ പോലും വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ ഹോട്ടലുകളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുതിയ സമയത്ത് ഇത് വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നഗരസഭയും പരാതി വരുന്ന മുറയ്ക്ക് പരിശോധന കർശനമാക്കാം, പ്രത്യേകിച്ചും മജ്ലിസ് ഹോട്ടലിലടക്കം പരിശോധന കർശനമാക്കാം എന്ന രീതിയിലാണ് നഗരസഭയും പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വാർത്തയ്ക്കും ഈ ദൃശ്യത്തിനും ആ ഹോട്ടലിൽ ആ സമയത്ത് വന്നിരുന്ന ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്നവർ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച് മറ്റുള്ളവർ കണ്ടതാണ് ഞങ്ങൾ ഈ ഷവർമയുടെ ബാക്കി കളയുകയായിരുന്നു, അത് പിന്നീട് വിൽപ്പന നടത്തിയിരുന്നില്ല എന്ന രീതിയിലുള്ള ഹോട്ടലിന്റെ വിശദീകരണവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറയുകയാണെങ്കിലും നമ്മുടെ ഹോട്ടലിലെ ഭക്ഷണം എന്ന് പറയുന്നത് ആളുകളുടെ ഭക്ഷണം നമുക്ക് എപ്പോഴും പറയുന്നത് പോലെ തന്നെ മൗലിക അവകാശത്തിൽ പെടുന്നതാണ്. അപ്പോൾ ഏറ്റവും വൃത്തിയിലും ഏറ്റവും വെടിപ്പായും നൽകേണ്ട ഭക്ഷണത്തിൽ യാതൊരു തരത്തിലുള്ള മായം കലരുകയോ അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.